ഫ്രണ്ട്സ്. അപ്പൊ നമ്മളത് ആ ട്രിപ്പ് വന്നിട്ട് മൂന്നാമത്തെ ദിവസമായിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ വീട്ടിലുള്ളത് ജന്തർ മന്ദറിലാണ്, രാജസ്ഥാനിൽ കിഡ്ല സ്പോട്ടാണ്. ക്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് ടൈം നോക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് ഐറ്റംസും കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അതുപോലെ ഒരു ഗൈഡിനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നാൽ കുറച്ച് എന്തെങ്കിലും മനസ്സിലാവും. അപ്പൊ അത് പറയണം. അപ്പൊ പറഞ്ഞിട്ട് കേട്ടില്ലേ, കാൽക്കുലേഷൻ അതായത് ടൈം നോക്കാനായിട്ട് അന്നത്തെ കാലത്ത് ഉണ്ടായിട്ടുള്ള ഇൻസ്ട്രുമെന്റ്സും കാര്യങ്ങളൊക്കെ ആണ്. അപ്പൊ വെയിലിന്റെ ഇതിന്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇത് നോക്കേണ്ടത്. പറഞ്ഞിട്ട് കേട്ടൊക്കെ കറക്റ്റ് ടൈമാണ് നമുക്ക് കിട്ടേണ്ടത്. So morning time 6 to 12, then after 12 to 6 pm the other side, understand? So morning and evening, and each one marble 1 hour, 1 hour divided in 4 part, each one part how many minutes? 15. So 15 30 45 60 minutes, and 15 minute again divided in 3 part, 5 minutes, and 5 minute again divided in 5 part, 1 minute each, and 1 minute again divided in 3 part, how many second? 20 seconds. So 20 40 60 seconds, 60 second each 1 minute. And see, look ma'am, you can see the shadow. See, look shadow. Yes. The shadow of this wall, understand? Yes, sir. So this is the 9 o'clock, understand? Yes. 9 5 10 15 20 25 30 35 40 45 50, understand? So 9 50 9 50, this is a Jaipur time, plus 40 40, so 10 30. Check the wood. 10 30. Yes, 10:30. Yes. Clear? Yes. Small clock is works how many hours? 12 hours. Sunrise to sunset, only for daytime. And this instrument works 24 hours. Clock. Man. 9 o'clock. 9 5 10 15 20 25 30 35 40 45 50, അങ്ങനെ നമ്മൾ രണ്ട് ടൈം ഇൻസ്ട്രുമെന്റും കാര്യങ്ങളൊക്കെ കണ്ടു. ഞാൻ അടുത്തത് അത് എന്തോ ഒരു കുഴി ഒന്നും മനസ്സിലാവില്ല, അതൊന്ന് കേട്ടോക്കാം. പാർട്ട് എ സം ലൈക്ക് പാർട്ട് ബി ദി അദർ സൈഡ്. സോ പാർട്ട് എ ആൻഡ് പാർട്ട് ബി ബോത്ത് ആർ കോംപ്ലിമെന്ററി ടു ഈച്ച് അദർ. You know, like jigsaw, like puzzle. So this instrument inside, see, look my friend, the missing block, you know, missing marble. Yes. So missing marble is there, and there missing marble is here, and suppose you put one together, it's like globe, like this, understand? And this globe divided in 2 part, like this, A and B, and help of this instrument we can see the zodiac sign. You know zodiac sign, like Scorpio, Capricorn, Leo, Gemini, you know rasi. So how many zodiac sign? How many zodiac sign? 12. So 12 sign, 12 month, each 1 month 1 sign, 12 month 12 sign. So help of this instrument we can see the month of zodiac sign. But how it work? And say, look my friend, this center metal plate, no metal plate, this is the position of sun. And say, look my friend, you can see the shadow, understand? The shadow is not right on the white marble, the shadow is on the missing block. So this time this instrument is not work, that instrument work. And right now this month, which zodiac sign? January? Aquarius, right. So this is the month of Aquarius. Check my hand shadow. So look, check my hand shadow.
But this land is Aquarius. You know, Hindi name is a Kumbh Rasi. Kumbh. Malayalam we call Kumbh. Malayalam mein kya bolte hain? Kumbh. Kumbh. So this is a line of Kumbh. Okay. So Kumbh Rasi, Kumbh Rasi. Understand? So this line, check my hand shadow. So this line is Kumbh Rasi. Understand? So here to here. So this is a house of Kumbh Rasi. English name Aquarius. അങ്ങനെ എന്തായാലും ഫ്രണ്ട്സ്, നമ്മളിതാ അവിടുത്തെ എല്ലാ ഇൻസ്ട്രുമെൻസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അപ്പോൾ അതാ ആ ഒരു ഗൈഡ് ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ നമുക്കിത് ഇങ്ങനെയാണ് സംഭവം വർക്ക് ചെയ്യേണ്ടത് എന്നൊക്കെ മനസ്സിലാകേണ്ട. അപ്പോൾ ഒരു ഗൈഡ് ഇല്ലാതെ ഇങ്ങോട്ട് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും നമ്മളിതാ എല്ലാം എടുത്ത് കണ്ട് കണ്ട് നേരെ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. ജയ്പൂരിലെ മറ്റൊരു കിഡ്ലാ സ്ഥലമാണ് ഈ ഒരു ഹവാമഹൽ. കേട്ടോ, സംഭവം കണ്ടില്ലേ മുന്നിൽ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളത് അതിൻ്റെ ഉള്ളിലും കാര്യങ്ങളും കുറച്ചൊക്കെ കയറിയതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് നേരെ വിടും. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കുറച്ച് കാഴ്ചകളും കൂടി കാണാം. അങ്ങനെ നമ്മളിപ്പോൾ ആ ജയ്പൂരിൽ നിന്ന് പോകണ്ടേ, നമ്മളിതാ ഡൽഹിക്കാണ് പോകണ്ടത്. അപ്പോൾ രാത്രി ഇത് അതുപോലെ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഡൽഹിയിലെത്തി രാവിലെ തന്നെ നമ്മളിതാ ഇന്ത്യ ഗേറ്റും കാര്യങ്ങളൊക്കെ കാണാൻ പോയി. ജസ്റ്റ് അതുപോലെ നമ്മൾ എടുത്തിട്ടുണ്ട്, ഫുൾ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയില്ല. പിന്നെ നമ്മൾ അതുപോലെ റെഡ് ഫോർട്ടാണ് കാണാൻ പോയത്. അപ്പോൾ അത് അവിടുത്തെ കുറച്ച് കാഴ്ചകളും കൂടി കാണാം. ഒരു ഫോർട്ട് ആര് നിർമ്മിച്ച? ഇത് മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാന് 1600s റെഡ് ഫോർട്ട് ചെങ്കോട്ട പണി കഴിപ്പിച്ചത്. മുഗൾ ക്യാപിറ്റലാണ്, ഡൽഹിയിലെ മുഗൾമാരുടെ തലസ്ഥാനമായിരുന്നു ഈ റെഡ് ഫോർട്ട്. അതായത് 1857 ബ്രിട്ടീഷുകാർ ഇന്ത്യ പിടിച്ചടക്കുന്നത് വരെ മുഗൾ ക്യാപിറ്റൽ, അതാണ് റെഡ് ഫോർട്ട് എന്ന് പറയുന്നത്. പിന്നെ സ്റ്റോണോ 1857 അവസാനത്തെ മുഗൾ ഭരണാധികാരി ബഹദൂർ ഷാ സഫർ വരെ ഇവിടെയാണ് ഭരണം നടത്തിയത്. പിന്നീട് ബ്രിട്ടീഷുകാരുടെ കയ്യിലായി. എല്ലാത്തിനും നല്ല കിടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഫോട്ടോ അല്ലേ, ഫോട്ടോ നമുക്ക് സ്വാഭാവികമായിട്ടും കിടങ്ങുണ്ടാവും. റെഡ് സ്റ്റോണാണ്, ചുവന്ന കല്ലുകൾ ഉപയോഗിച്ചിട്ടാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ നമ്മളിതാ ഇവിടുന്ന് ഇറങ്ങിയാണ്ട് നേരെ ഇതാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിരുന്നു അതുപോലെ ഒരു മാർക്കറ്റിലെത്തിയേക്കാണ്. ഇവിടെ ഉണ്ടെങ്കിൽ പെരും തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനെ റോഡ് സൈഡിലായതുപോലെ ഒരുപാട് കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമ്മളിതാ ഇവിടുന്ന് ഇങ്ങനെ പോവാണ്. ഇപ്പോൾ റോഡ് സൈഡ് റോഡിന്മേലാണെങ്കിലും ഒക്കെ അതുപോലെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അടുത്തൊരു കിട്ടിലും വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരോടും ഗുഡ് ബൈ.